എൻ്റെ പേര് ഷീല രാജീവൻ. കൊല്ലം ചവറയിൽ നിന്നാണ് വരുന്നത്. ഇവിടെ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഇന്ദുകാന്ത ഹോസ്പിറ്റലിൽ എനിക്കൊരു കൈവേദനയും പുറംവേദനയുമായിട്ടാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നത്. അത് ഇംഗ്ലീഷിൽ പലയിടത്തും കാണിച്ചെങ്കിലും എനിക്ക് ഒരു മാറ്റം ഉണ്ടായില്ല. പിന്നെ അവസാനം ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആയുർവേദത്തിലോട്ട് തിരിഞ്ഞതും ഇന്ദുകാന്തത്തിൽ വന്ന് ഇവിടുത്തെ ഡോക്ടറെ കാണുകയും ചെയ്ത് ഞാനങ്ങനെ കിടന്ന് ചികിത്സിച്ച് 20 ദിവസം അവിടെ കിടന്നു. അങ്ങനെ എനിക്ക് ഒരാഴ്ച ആയപ്പോൾ തന്നെ നല്ല മാറ്റം ഉണ്ടായി. പിന്നെ ഇപ്പോൾ അതിനുശേഷം 20 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ എനിക്ക് ഒരു 6 മാസമായി ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞിട്ട് നല്ല മാറ്റമുണ്ട്. എനിക്കിപ്പോൾ കൈ കൊണ്ട് വെയിറ്റ് എടുക്കാനില്ല, മറ്റെനിക്കൊരു ഫോൺ പോലും ഈ കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ അതെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫ് ആയാലും നമ്മളോട് നല്ല രീതിയിലാണ് പെരുമാറുന്നത്. ഡോക്ടേഴ്സ് ആയാലും എല്ലാവരും, അവിടുത്തെ ഫുഡായാലും എല്ലാം നല്ല രീതിയാണ് നമുക്ക് തരുന്നത്. ഞാൻ ഇന്ദുകാന്ത ഹോസ്പിറ്റലിൽ എൻ്റെ ഫ്രണ്ട്സിനും ഫാമിലിക്കും മറ്റുള്ള എല്ലാവർക്കും വേണ്ടി സജസ്റ്റ് ചെയ്യുകയാണ്. താങ്ക് യു.